ആപ്പിൾ ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ മാക് പ്രോ A1289 എന്ന് പറയുന്ന മോഡൽ, ഈ കാണുന്ന മാക് പ്രോ, ഇത് ഗ്രാഫിക്സ് ഫെയിലിയറാണിത്. ഇതിൻ്റെ ഗ്രാഫിക്സ് റിപ്പയർ ചെയ്യുന്നതാണ് ഈ വീഡിയോ. ഈ മാക്ബുക്ക് പ്രോ ഇത് കുറച്ച് പഴയ മോഡലാണെങ്കിലും ഇത് നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു കമ്പ്യൂട്ടറാണ്. ഈ കമ്പ്യൂട്ടറിൻ്റെ ഒരു പ്രത്യേകത, ഇത് ഫുള്ള് കസ്റ്റമൈസ് ചെയ്യാന്നുള്ളതാണ് ഈ മാക് പ്രോയുടെ ഒരു പ്രത്യേകത. ഇതിൽ 4 ഹാർഡ് ഡ്രൈവ് ഇൻസെർട്ട് ചെയ്യാനുള്ള സ്ലോട്ടുണ്ട്. ഈ മോഡലിനകത്ത് 2 പ്രോസസ്സറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനകത്ത് 8 റാം സ്ലോട്ട് അവൈലബിൾ ആണ്. ഇതിന് തന്നെ സിംഗിൾ പ്രോസസ്സറുള്ള മോഡലുണ്ട്. ഈ ഇരിക്കുന്നതൊക്കെ സിംഗിൾ പ്രോസസ്സറുള്ളതാണ്. ഇത് ഡ്യുവൽ പ്രോസസ്സർ മോഡലാണ്. ഇതിൽ 8 റാം സ്ലോട്ട് വരുന്ന കാരണം റാം നല്ല രീതിയിൽ ഇതിനകത്ത് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. ഹാർഡ് ഡ്രൈവും നമുക്കിതിനകത്ത് SSD വെച്ചിട്ട് ഈ 4 ഹാർഡ് ഡ്രൈവ് ഇൻസെർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായതുകൊണ്ട് ഇതിനകത്ത് ഹാർഡ് ഡ്രൈവും അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. വലിയ സൈസിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പ്രോബ്ലം, ഇതിൻ്റെ ഗ്രാഫിക്സ് കാർഡ് ഫെയിലായതാണ് ഇതിൻ്റെ പ്രോബ്ലം. ഇതാണ് ഇതിൻ്റെ ഗ്രാഫിക്സ് കാർഡ്. ഇതിലിപ്പോൾ ഗ്രാഫിക്സ് ഫെയിലായതുകൊണ്ടാണ് ഈ രീതിയിലുള്ള ഇമേജ് വരുന്നത്. ഇത് മാക് പ്രോയ്ക്ക് മാത്രമല്ല, മാക് ബുക്കിനും അങ്ങനെ ഗ്രാഫിക്സ് ഉള്ള മാക് ഡിവൈസുകൾക്കെല്ലാം ഗ്രാഫിക്സ് ഫെയിൽ ആകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സിംറ്റമാണ് ഈ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ ഗ്രാഫിക്സ് കാർഡ്. അപ്പോൾ ഈ കാർഡ് മാറ്റിയിട്ട് വർക്കിംഗ് കാർഡ് റീപ്ലേസ് ചെയ്യുന്നതാണ്. ഈ കാർഡ് കംപ്ലൈൻ്റ് ആയ 2 രീതിയിൽ റിപ്പയർ ചെയ്യാം. ഒന്ന്, ഇതിലെ ഗ്രാഫിക്സ് IC മാറി റിപ്പയർ ചെയ്യാം. 2, കാർഡ് ഫുള്ളായിട്ടും റിപ്പയർ ചെയ്യാം. ഇതുപോലെ ഫുള്ള് റീപ്ലേസ് ചെയ്ത് നമുക്കിത് റിപ്പയർ ചെയ്യാൻ പറ്റും. ഇതിൽ 4 ഹാർഡ് ഡ്രൈവ് സെറ്റ് ചെയ്യാനുള്ള സ്ലോട്ടുണ്ട്.
ഇതിപ്പോൾ ഗ്രാഫിക്സ് കാർഡ് റീപ്ലേസ് ചെയ്തതിന് ശേഷം സിസ്റ്റം ബൂട്ട് ചെയ്യാണ്. ഇപ്പോൾ സിസ്റ്റം ബൂട്ടായിട്ടുണ്ട്. മാക് പ്രോയുടെ SMBS റിലേറ്റഡ് ഇഷ്യൂസ്, മെയിൻ ബോർഡ് റിലേറ്റഡ് ഇഷ്യൂസ്, CPU ബോർഡിനുണ്ടാകുന്ന പ്രോബ്ലംസ്, ഗ്രാഫിക്സ് കാർഡ് പ്രോബ്ലംസ്, ഇതിൻ്റെ അപ്ഗ്രേഡിങ്, ഇതെല്ലാം തന്നെ ഞങ്ങളുടെ സർവീസ് സെൻറ്ററിൽ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സർവീസ് ആവശ്യമുള്ളവർ ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ പാർട്സ്, ഇത് ഓൾഡ് മോഡലായതുകൊണ്ട് പാർട്സ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ഒരു പരിധിവരെ ഞങ്ങളുടെ കയ്യിൽ പാർട്സ് അവൈലബിൾ ആണ്. ആപ്പിൾ പ്രൊഡക്ട്സിൻ്റെ മറ്റൊരു റിപ്പയറിംഗ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.